Hi everyone, Assalamu alaikum. Welcome back to Nidhas diary. ഇന്ന് ഞാനൊരു ബർത്ത്ഡേ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു 21st. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പാർട്ടിയും അതിൻ്റെ പ്രിപ്പറേഷൻസും ആണ് ഞാനിതിൽ കാണിക്കുന്നത്. ഇതിൻ്റെ കൂടെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കപ്പ് കേക്കിൻ്റെ റെസിപ്പി കൂടെ ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറൊരു ബൗൾ എടുത്തിട്ട് അതിലോട്ട് ഒരു 1 കപ്പ് ഷുഗർ ഇട്ട് കൊടുക്കുക. അത് പൊടിക്കൊന്നും വേണ്ട, പൊടിച്ചതൊന്നല്ല ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്, സാധാ ഷുഗർ അങ്ങനെ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു 1/2 കപ്പ് ഓയിലും. അത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് മിക്സായി അലിഞ്ഞ് പോവൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു 1/2 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത് പുളിയില്ലാത്ത തൈരാണ്. തൈര് ഒന്ന് നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ട്, കട്ടിയുള്ളത് വേണ്ട, നമുക്ക് നല്ല ലൂസായിട്ടുള്ള തൈരാണ് വേണ്ടത്. അതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഇതിവിടെ മാറ്റി വെച്ചിട്ട് ഞാനിവിടെ ഒരു 2 എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്യണം എന്നില്ല. ഈ എഗ്ഗ് ഫസ്റ്റ് നമ്മൾ ഷുഗർ ഇട്ട സമയത്ത് തന്നെ വേണമെങ്കിൽ എഗ്ഗ് അതിലോട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഞാനിവിടെ ഒന്ന് ബീറ്റ് ചെയ്ത് ഒന്ന് പതപ്പിച്ച് നല്ലൊന്ന് ഒരു ഇതിലാണ് ലാസ്റ്റ് ചേർക്കാനായിട്ട് ചെയ്യുന്നത്. ഇതിങ്ങനെ ചെയ്യണം എന്നില്ല, ജസ്റ്റ് എല്ലാം കൂടെ നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് പോയാൽ മതി. എന്നിട്ട് നമുക്ക് പൗഡർ, നമ്മൾ മൈദ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ എഗ്ഗ് നന്നായി ബീറ്റായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. ഇനി ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു 1/4 കപ്പ് വെള്ളത്തിൽ ഒരു 1/4 ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ചേർത്തിട്ട്
തിളപ്പിച്ച് ചൂടാറാൻ വെച്ചതാണ്. അതും ഇതിലോട്ട് ആവശ്യമാണ്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് പൊടികൾ കുറച്ചായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറേ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ നമുക്കത് നിറച്ച് ലംസ് വന്നിട്ട് ഇതായി പോവും. അപ്പോൾ നമുക്ക് കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഓരോ സ്പൂണ് പൗഡർ ഇടുമ്പോഴും അതിനനുസരിച്ച് കുറച്ച് ഈ കോഫി ഉണ്ടല്ലോ അത് ഇത്തിരി ഒഴിച്ചു കൊടുത്ത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ പൗഡർ കഴിഞ്ഞാലും കോഫി ബാക്കി വേണം. എന്നിട്ട് അത് ഒരുമിച്ച് അങ്ങോട്ട് ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെയാണ് നമ്മൾ ഇത് ചെയ്തെടുക്കേണ്ടത്. നമുക്ക് ഒരു 1 ടേബിൾ സ്പൂൺ റെഡ് കളർ അതും ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴാണ് ആ റെഡ് വെൽവെറ്റിൻ്റെ ആ ഒരു റെഡ് കളർ നമുക്ക് കിട്ടുക.
ഞാൻ കേക്ക് ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ മുന്നേ തന്നെ ഈ ഒരു അലൂമിനിയത്തിൻ്റെ ഒരു പാത്രം ഞാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിരുന്നു. നമ്മൾ ഓവനിൽ പ്രീ ഹീറ്റ് ചെയ്യുന്ന ആ ഒരു സെയിം മെത്തേഡ് തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഞാനൊരു റിങ്ങും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ കപ്പ് കേക്ക്സിൻ്റെ ഇതാണ് വേണ്ടത്. അപ്പോൾ അത് ഓരോന്നായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ട് നമുക്കതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കേക്കൊക്കെ നല്ല കറക്റ്റ് സെറ്റായി വന്നിട്ടുണ്ടാവും. അധികമൊന്നും വേണ്ട, 5 മിനിറ്റ്സ് തന്നെ ധാരാളം. 5 മിനിറ്റ്സ് ആകുമ്പോഴത്തേനും തുറന്ന് നോക്കിയാൽ കറക്റ്റായിരിക്കും. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഞാനിത് പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, വളരെ സോഫ്റ്റാണ്. പിന്നെ അതൊരു 2-3 ദിവസം വരെ പുറത്ത് ഇത്രയും സോഫ്റ്റോട് കൂടെ ഇരിക്കും ചെയ്യും. ഇതേ ഒരു മെത്തേഡിൽ നമുക്ക് ബാക്കിയുള്ള കപ്സ് കൂടെ സെറ്റ് ചെയ്തെടുക്കാം. ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം. ഇതിൽ അത് ഉൾപ്പെടുത്തുന്നില്ല. ഇതിൽ നമ്മൾ റെഡ് വെൽവെറ്റിൻ്റെ കപ്പ് കേക്ക്സിൻ്റെ റെസിപ്പി മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
അപ്പോൾ ഇതൊക്കെയാണ് ബർത്ത്ഡേയുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളെന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കുക. ഒരു കുഞ്ഞു വ്ളോഗാണ്, വലിയ കാര്യമായിട്ടൊന്നുമില്ല. വീട്ടിൽ തന്നെ മോൻ്റെ ഒരു ബർത്ത്ഡേ ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്തതിൻ്റെ ഒരു വീഡിയോസും ഫോട്ടോസൊക്കെയാണ് ഞാൻ ഇതിലിട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.